Dear students, let us move on the next class. In the previous class, we talked about there are four major Bronze Age civilizations. First one, Mesopotamian civilization. Second one, Egyptian civilizations. Then we discuss about Chinese civilization. The Chinese civilizations flourished in the Huanghe River Valley. Chinese civilization Huanghe Nadi Thirathaanu udaleduthathu. It is remarkable that the Chinese fixed script formed in the Bronze Age exists even today with some changes. Endanu Chinese script Vengala Yugathil nilanirunna adhe script thanneyanu innum Chinayil നിലനിൽക്കുന്ന സ്ക്രിപ്റ്റ്. ദി ചൈനീസ് വേർ എക്സ്പേർട്ട് ഇൻ മേക്കിംഗ് ബ്രോൺസ് സ്കൾപ്ചേഴ്സ്. വെങ്കലം കൊണ്ടുള്ള ശില്പങ്ങൾ നിർമ്മിക്കുന്നതിൽ അവർ വളരെയധികം പ്രാവീണ്യം നേടിയവരായിരുന്നു. ദെൻ വാട്ട് ആർ ദി ഫീച്ചേഴ്സ് ഓഫ് ചൈനീസ് സിവിലൈസേഷൻ? ഫീച്ചേഴ്സ് ഓഫ് ചൈനീസ് സിവിലൈസേഷൻ. ദി ചൈനീസ് സിവിലൈസേഷൻ ഫ്ലറിസ്ഡ് ഇൻ ദി ഹോങ്ഹോ റിവർ വാലി. ഹോങ്ഹോ നദിയുടെ തീരത്താണ് ചൈനീസ് സിവിലൈസേഷൻ ഉടലെടുത്തത്. ചൈനീസ് പിക്ടോഗ്രാഫിക് സ്ക്രിപ്റ്റ് ഫോമഡ് ഇൻ ദി ബ്രോൺസ് ഏജ് എക്സിസ്റ്റ് ഈവൻ ടുഡേ വിത്ത് സം ചേഞ്ചസ്. അന്നും ഉപയോഗിച്ചിരുന്ന അതേ സ്ക്രിപ്റ്റ്, അതേ എഴുത്തുലിപി തന്നെയാണ് ഇന്നും ചൈനക്കാർ ഉപയോഗിക്കുന്നത്. ദി ചൈനീസ് വേൾഡ് എക്സ്പേർട്ട് ഇൻ മേക്കിംഗ് ബ്രോൺസ് സ്കൾപ്ചേർ. എന്താണ്? വെങ്കലം കൊണ്ടുള്ള ശില്പങ്ങൾ നിർമ്മിക്കുന്നതിൽ അവർ വളരെയധികം പ്രാവീണ്യം നേടിയവരായിരുന്നു. ദെൻ നെക്സ്റ്റ് വി ടാക്ക് അബൌട്ട് ഹാരപ്പൻ സിവിലൈസേഷൻ. ദി ഹാരപ്പൻ സിവിലൈസേഷൻ ഫ്ലറിസ്ഡ് ഇൻ ദി വാലി ഓഫ് ദി റിവർ ഇൻഡ്യൂസ്. സിന്ധു നദിയുടെ തീരത്താണ് ഹാരപ്പൻ സിവിലൈസേഷൻ ഉടലെടുത്തത്. അതായത് ഇന്ന് ഇന്ത്യ, പാകിസ്ഥാൻ എന്നീ സ്ഥലങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന സ്ഥലങ്ങളായിരുന്നു അന്ന് ഹാരപ്പൻ സിവിലൈസേഷൻസ്. ദി മേജർ സിറ്റീസ് ഓഫ് ദി സിവിലൈസേഷൻ ആർ സിറ്റുവേറ്റഡ് ഇൻ ദി പ്രസൻറ്റ് ഇൻ ഇന്ത്യ ആൻഡ് പാകിസ്ഥാൻ. ഇന്ത്യയിലും പാകിസ്ഥാനിലുമുള്ള സ്ഥലങ്ങളായിരുന്നു അന്ന് ഹാരപ്പയിൽ സ്ഥലങ്ങൾ. ടൗൺ പ്ലാനിങ് വാസ് എ സ്ട്രിക്കിംഗ് ഫീച്ചേഴ്സ് ഓഫ് ദി ഹാരപ്പൻ സിവിലൈസേഷൻ. ഹാരപ്പൻ സിവിലൈസേഷൻ്റെ ഏറ്റവും എടുത്തു പറയത്തക്ക ഒരിതാണ് ടൗൺ പ്ലാനിങ്. ഇന്ന് നമ്മൾ വലിയ വലിയ സിറ്റികളിലൊക്കെ കാണുന്ന ടൗൺ പ്ലാനിങ് എല്ലാം അന്ന് തന്നെ ഹാരപ്പൻ ജനത ചെയ്തിരുന്നു എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദി തോറോഫെയർസ്, ഡ്രെയിനേജ് സിസ്റ്റം, ഗ്രാനറീസ്, ട്രേഡ് സെൻറ്റേഴ്സ്, മൾട്ടി സ്റ്റോറേഡ് ഹൗസസ് മെയ്ഡ് ഓഫ് ബേൺ ബ്രിക്സ് എക്സ്ട്രാ അസ്റ്റോണിഷ് ഈവൻ ദി മോഡേൺ വേൾഡ്. ഇതെല്ലാം നമ്മളുടെ ഇന്നത്തെ മോഡേൺ വേൾഡിനെ അതിശയിപ്പിക്കുന്ന രീതിയിലായിരുന്നു. എന്തെല്ലാമാണ്? അന്നത്തെ അഴുക്കുചാലുകൾ, ധാന്യപ്പുരകൾ, കച്ചവട കേന്ദ്രങ്ങൾ, ചുട്ട ഇഷ്ടികൾ കൊണ്ട് നിർമ്മിച്ച ബാഹുനില കെട്ടിടങ്ങൾ, ഇതെല്ലാമായിരുന്നു അന്നത്തെ ഹാരപ്പൻ ജനതയുടെ സംഭാവനകൾ. ദി ഹാരപ്പൻ പീപ്പിൾ വേർ ഫാമിലിയർ വിത്ത് ദി ആർട്ട് ഓഫ് റൈറ്റിംഗ്. ഹാരപ്പൻ ജനത എഴുത്തുവിദ്യയിലും വളരെ പ്രാവീണ്യമുള്ളവരായിരുന്നു. മോഹൻജദാരോ, ഹാരപ്പ, കാലിബംഗൻ ആൻഡ് ദി ലോത്തൽ വേർ ദി മേജർ സിറ്റീസ് ഓഫ് ദി ഇൻഡസ് വാലി സിവിലൈസേഷൻ. ഏതൊക്കെയാണ്? മോഹൻജദാരോ, ഹാരപ്പ, കാലിബംഗൻ ആൻഡ് ലോത്തൽ, ഇതെല്ലാമായിരുന്നു അന്നത്തെ കാലത്തെ പ്രധാന നഗരങ്ങൾ ഹാരപ്പയിലെ. ദെൻ വാട്ട് ആർ ദി മേജർ ഫീച്ചേഴ്സ് ഓഫ് ഇൻഡസ് വാലി സിവിലൈസേഷൻ ഓഫ് ഹാരപ്പൻ സിവിലൈസേഷൻ? സിന്ധു നദിയുടെ തീരത്ത് ഉടലെടുത്തുകൊണ്ടാണ് ഇതിനെ ഇൻഡസ് വാലി സിവിലൈസേഷൻ എന്ന് അറിയപ്പെടുന്നത്. ഫീച്ചേഴ്സ് ഓഫ് ഹാരപ്പൻ സിവിലൈസേഷൻ. ദി ഹാരപ്പൻ സിവിലൈസേഷൻ ഫ്ലറിഷ്ഡ് ഇൻ ദി വാലി ഓഫ് ദി റിവർ ഇൻഡസ്. സിന്ധു നദിയുടെ തീരത്താണ് ഹാരപ്പൻ സിവിലൈസേഷൻ ഉടലെടുത്തത്. ദി മേജർ സിറ്റീസ് ഓഫ് ദി സിവിലൈസേഷൻ ഈ സിറ്റുവേഷൻ ഇൻ ദി പ്രസൻറ്റ് ഇൻ ഇന്ത്യ ആൻഡ് പാകിസ്ഥാൻ. ഇന്നത്തെ ഇന്ത്യയിലും പാകിസ്ഥാനിലുമാണ് അവിടുത്തെ പ്രധാനപ്പെട്ട നഗരങ്ങൾ ഇന്ന് കാണപ്പെടുന്നത്. ടൗൺ പ്ലാനിംഗ് വൈസ് സ്ട്രിക്കിംഗ് ഫീച്ചേഴ്സ് ഓഫ് ഹാരപ്പൻ സിവിലൈസേഷൻ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫീച്ചറാണ് എന്ത്? ടൗൺ പ്ലാനിംഗ്, അവരുടെ നഗരവൽക്കരണം എന്നത് ഇന്ന് പ്രധാനപ്പെട്ട ഫീച്ചറായിരുന്നു. ഏതൊക്കെയായിരുന്നു നഗരവൽക്കരണത്തിൽ ഉണ്ടായിരുന്നത്? ദി തോറോഫെയർസ്,
ഡ്രെയിനേജ് സിസ്റ്റം തറോഫേഴ്സ് എന്ന് പറഞ്ഞാൽ, തറോഫേഴ്സ് പറഞ്ഞാൽ അക്കാലത്തെ തെരുവുകൾ, ഡ്രെയിനേജ് സിസ്റ്റം വരുന്ന അഴുക്കുചാലുകൾ, ഗ്രാനറീസ് പറഞ്ഞ സ്റ്റോറേജ് ഫെസിലിറ്റീസ് ധാന്യപ്പുരകൾ, ട്രേഡ് സെൻ്റർ പറഞ്ഞ കച്ചവട കേന്ദ്രങ്ങൾ, പിന്നെയോ മൾട്ടി സ്റ്റോറേഡ് ഹൗസസ് മെയ്ഡ് ഓഫ് ബേൺ ബ്രിക്സ്, ചുട്ട ഇസ്റ്റിയൽ കൊണ്ട് നിർമ്മിച്ച ബഹുനില കെട്ടിടങ്ങൾ, ഇതെല്ലാമാണ് ഇന്നത്തെ നമ്മളുടെ ഇന്നത്തെ രാജ്യത്തെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു നഗരവൽക്കരണമായിരുന്നു അന്നത്തെ ഹാരപ്പൻ ജനതയിൽ ഉണ്ടായിരുന്നത്. ദി ഹാരപ്പൻ പീപ്പിൾ വെയർ ഫെമിലിയർ വിത്ത് ദി ആർട്ട് ഓഫ് റൈറ്റിംഗ്. അവർ എഴുത്ത് വിദ്യയിലും വളരെയധികം പ്രാവീണ്യം നേടിയവരായിരുന്നു. പിന്നെ അവിടുത്തെ പ്രധാന സിറ്റീസ് ഏതൊക്കെയാണ്? മോഹൻജദാരോ, ഹാരപ്പ, കാലിബംഗൻ ആൻഡ് ലോത്തൽ വേർ ദി മേജർ സിറ്റീസ് ഓഫ് ഇന്ദസ് വാലി സിവിലൈസേഷൻ. ഇതാണ്, ഇതൊക്കെയായിരുന്നു ഇന്ദസ് വാലി സിവിലൈസേഷൻ, അതല്ലെങ്കിൽ ഹാരപ്പൻ സിവിലൈസേഷനിലെ പ്രധാനപ്പെട്ട നഗരങ്ങൾ. പിന്നെ ഹാരപ്പയിൽ നമ്മൾ എടുത്തു പറയത്തക്ക ഒന്നാണ് ദി ഗ്രേറ്റ് ബാത്ത്. ഗ്രേറ്റ് ബാത്ത് ഈസ് വൺ ഓഫ് ദി ഇമ്പോർട്ടൻ്റ് റിമൈൻ ഓഫ് ദി ഹാരപ്പൻ സിവിലൈസേഷൻ ഈസ് സിറ്റുവേറ്റഡ് ഇൻ മോഹൻജദാരോ. അതായത് ഇന്ന് മോഹൻജദാരോയിൽ നിലനിൽക്കുന്ന ഹാരപ്പയുടെ ഒരു പ്രധാനപ്പെട്ട ശേഷിപ്പ്, ഒരു പ്രധാനപ്പെട്ട കഴിഞ്ഞുപോയ സാധനങ്ങൾ റിമൈൻ ചെയ്യുന്ന എന്നാണ് ഗ്രേറ്റ് ബാത്ത്, മഹാസ്നാനഘട്ടം എന്നാണ് അറിയപ്പെടുന്നത്. അതായത് വലിയ കുളിപ്പുര, അതാണ് ഇതിനെ അറിയപ്പെടുന്നത്. പിന്നെ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഹ്യൂമൻ ലൈഫ് അണ്ടർവെന്റ് ചേഞ്ചസ് വെൻ ഇറ്റ് പ്രോഗ്രസ്ഡ് ഫ്രം ദി നിയോലിത്തിക് ഏജ് ടു ദി ബ്രോൺസ് ഏജ്. നിയോലിത്തിക് ഏജ് പറഞ്ഞാൽ നവീന ശിലായുഗം. നവീന ശിലായുഗത്തിൽ നിന്നും വെങ്കലയുഗത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ മനുഷ്യനിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടായത്, വാട്ട് ആർ ദേ, എന്തെല്ലാമാണവ, എന്തെല്ലാമാണ് നമുക്കൊന്ന് നോക്കാം. ദി യൂസ് ഓഫ് ബ്രോൺസ് ടൂൾസ് ആൻഡ് വെപ്പൺസ് മെയ്ഡ് എ ഹ്യൂജ് ചേഞ്ച് ഇൻ ഹ്യൂമൻ ലൈഫ്. വെങ്കലം കൊണ്ടുള്ള ഉപകരണങ്ങളും ആയുധങ്ങളും വളരെയധികം മാറ്റങ്ങളാണ് മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാക്കിയത്. എന്തെല്ലാമാണ്? യൂസ് ഓഫ് ബ്രോൺസ് ഇംപ്രൂവ്ഡ് ഇൻ അഗ്രികൾച്ചർ. അത് അഗ്രികൾച്ചർ വലിയ വളരെയധികം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാക്കി, മാറ്റം വരുത്തി. എന്തെല്ലാമാണ് അഗ്രികൾച്ചറിൽ മാറ്റം വരുത്താനുണ്ടായ കാരണം? ദി ഫെർട്ടിൽ സോയിൽ ഓഫ് ദി റിവർ വാലി ആൻഡ് ആമ്പിൾ ഇറിഗേഷൻ ആൽസോ ഹെൽപ്ഡ് ഇംപ്രൂവ് ഇൻ അഗ്രികൾച്ചർ. നദിക്കരയിലെയുള്ള ഫലഭൂഷ്ഠതയുള്ള മണ്ണ്, അതേപോലെ തന്നെ നദിയിലെ വെള്ളം, ഇറിഗേഷൻ ഫെസിലിറ്റീസ്, ഇതെല്ലാമാണ് അഗ്രികൾച്ചർ ഇംപ്രൂവ് ചെയ്യാനുള്ള പ്രധാന കാരണം. ദി സ്റ്റോറേജ് ഓഫ് സർപ്ലസ് ഫുഡ് ഗ്രെയിൻസ്. അഗ്രികൾച്ചർ ഇമ്പ്രൂവ് ചെയ്തപ്പോൾ എന്തായി? നമ്മൾ കൂടുതൽ സ്റ്റോർ ചെയ്യാനുള്ള സ്ഥലങ്ങൾ ആവശ്യമായി വന്നു, അത് മിച്ചം വെക്കാൻ. അപ്പോൾ ദി സ്റ്റോറേജ് ഓഫ് സർപ്ലസ് ഫുഡ് ഗ്രെയിൻസ്, അതേപോലെ സ്റ്റോറേജ് സിസ്റ്റം വർദ്ധിപ്പിച്ചു. പബ്ലിക് പ്ലേസസ് വേർ ഡെവലപ്ഡ് ഫോർ ദി എക്സ്ചേഞ്ച് ഓഫ് അഗ്രികൾച്ചർ പ്രൊഡക്ട്സ്. അപ്പോൾ എന്തായി? പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം അഗ്രികൾച്ചർ പ്രൊഡക്ട്സ് എക്സ്ചേഞ്ച് ചെയ്യാൻ തുടങ്ങി. വേരിയസ് ഒക്യുപേഷൻ ഫീൽഡ് മൈറ്റ് ഹാവ് ഡെവലപ്ഡ് അലോങ് വിത്ത് അഗ്രികൾച്ചർ. അഗ്രികൾച്ചറിനോടൊപ്പം തന്നെ വേറെ വ്യത്യസ്ത തരത്തിലുള്ള തൊഴിൽ മേഖലകൾ വികസിച്ചു. ഏതൊക്കെയാണത്? ബ്രിക്സ് മേക്കിംഗ്, വേവിംഗ്, കാറ്റിൽ റിയറിംഗ്, വെപ്പൺസ് മേക്കിംഗ്, പോട്ടറി എക്സെട്ര. ബ്രിക്സ് മേക്കിംഗ് പറഞ്ഞാൽ ഇഷ്ടിക നിർമ്മാണം, വേവിംഗ് പറഞ്ഞാൽ തുണി നെയ്ത്ത്, കാറ്റിൽ റിയറിംഗ് പറഞ്ഞാൽ കന്നുകാലികളെ നോക്കി വളർത്തുന്ന രീതി, വെപ്പൺസ് മേക്കിംഗ് ആയുധങ്ങളായിരുന്നല്ലോ അവർ കൂടുതൽ നിർമ്മിച്ചത്, അപ്പോൾ ആയുധങ്ങൾ നിർമ്മിക്കുക. പോട്ടറി പറഞ്ഞാൽ മൺപാത്ര നിർമ്മാണം. ഇതെല്ലാമാണ് അന്നത്തെ കാലത്ത് കൃഷിയോടൊപ്പം തന്നെ പുരോഗതി പ്രാപിച്ച മറ്റ് തൊഴിലുകൾ. പിന്നെ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായത്? സർപ്ലസ് പ്രൊഡക്റ്റ് വേർ എക്സ്പോർട്ടഡ് ടു ഫാർ പ്ലേസസ്. ഈ മിച്ചം വന്ന പ്രൊഡക്ട്സുകൾ വേറെ സ്ഥലങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യാൻ തുടങ്ങി, കയറ്റി അയക്കാൻ തുടങ്ങി. അതിൻ്റെ ഫലമായിട്ട് എന്തായി? ആസ് എ റിസൾട്ട് ബോത്ത് ഇൻലാൻഡ് ആൻഡ് മാരിടൈം ട്രേഡ് ഫ്ലറിഷ്ഡ്. അതായത് കരമാർഗവും കടൽ മാർഗവുമായ വ്യാപാരം വർദ്ധിക്കാൻ തുടങ്ങി. കോൺസിക്വൻ്റ്ലി മീൻസ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ ആൾസോ ഡെവലപ്ഡ്. അതിനോടൊപ്പം തന്നെ എന്താവും അപ്പോൾ? സർവ്വസാധാരണമായിട്ട് തന്നെ ട്രാൻസ്പോർട്ടേഷൻ, അതായത് ഗതാഗതവും വികസിച്ചു. ദി അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം ഓഫ് ഫോംഡ്, അതായത് ഭരണ സംവിധാനം വികസിച്ചു, ഭരണ സംവിധാനം ഫോം ചെയ്തു. ദി ഇൻവെൻഷൻ ഓഫ് ആർട്ട് ഓഫ് റൈറ്റിംഗ്, പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്? ആർട്ട് ഓഫ് റൈറ്റിംഗ്, എഴുതാനുള്ള കഴിവ് വികസിപ്പിച്ചെടുത്തു എന്നുള്ളതാണ് വെങ്കലയുഗത്തിൽ നിന്ന് തന്നെ നമ്മൾക്ക് പ്രധാനപ്പെട്ട കാര്യം. എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞു? മെസപ്പൊട്ടോമിയയിലെ ക്യൂണിഫോം സ്ക്രിപ്റ്റ്, ഈജിപ്തിലെ ഹൈറോഗ്ലിഫിക് സ്ക്രിപ്റ്റ്, ഹാരപ്പൻ ജനത, അതേപോലെ
ചൈനീസ് സ്ക്രിപ്റ്റ് ഇതെല്ലാം അന്ന് കാലത്ത് വികസിപ്പിച്ചെടുത്ത റൈറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഇതെല്ലാമാണ് നിയോലിത്തിക് ഏജിൽ നിന്നും ബ്രോൺസ് ഏജിലേക്ക് വന്നപ്പോൾ അവിടുത്തെ ഹ്യൂമൺ ലൈഫിലുണ്ടായ ചേഞ്ചസ്. ഇനി വേറൊരു ക്വസ്റ്റ്യൻ കൂടി നിങ്ങൾക്ക് ചെയ്യാനുള്ളതുണ്ട്. എന്താണ്? ലിസ്റ്റ് ഔട്ട് ദി ടൂൾസ്, ഇംപ്ലിമെൻറ്റ്സ്, അറ്റൻസിൽസ് ആൻഡ് വെപ്പൺസ് മെയ്ഡ് ഓഫ് സ്റ്റോൺ, കോപ്പർ ആൻഡ് ബ്രോൺസ് ദാറ്റ് ക്യാൻ ബി ഫൗണ്ട് ഇൻ യുവർ ഹൗസ് ആൻഡ് പ്രിമിസസ്. എന്താണ്? നിങ്ങളുടെ വീട്ടിലും പരിസരങ്ങളിലുമുള്ള കല്ല്, ചെമ്പ്, വെങ്കലം എന്നിവ കൊണ്ടുള്ള ഉപകരണങ്ങളും ആയുധങ്ങളും കണ്ടെത്തി പട്ടികപ്പെടുത്തുക. ഇത് സ്കൂള് എന്നാണോ തുറക്കുന്നത് അന്ന് ചെയ്തു വരിക കേട്ടോ. ബാക്കിയുള്ളത് ഈ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ളതാണ്. പിന്നെ അതേപോലെ ഏതൊക്കെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നു, ചെയ്യാത്തത് ചെയ്യാം. ഓക്കെ, താങ്ക് യു.